ഇന്ന് പുളിഞ്ചിക്ക കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാം. അതിനായി പുളിഞ്ചിക്കയെല്ലാം പറിച്ച് നന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാന്താരി മുളകും പാകത്തിന് ഉപ്പും ചേർത്ത് ഒരല്പസമയം വെയിൽ കൊള്ളിക്കാം. ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിടാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്. വെളുത്തുള്ളി എല്ലാം മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളിഞ്ചിക്ക ഇട്ട് വഴറ്റാം. പുളിഞ്ചിക്കയെല്ലാം നല്ലവണ്ണം വെന്ത്, നല്ലവണ്ണം അല്ല ഒരല്പം വെന്ത് ഉടഞ്ഞു വരണം. ഇപ്പോൾ പുളിഞ്ചിക്ക നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അത് നല്ലവണ്ണം മൂത്തതിന് ശേഷം ഒരല്പം മുളക് പൊടി ചേർക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കായപ്പൊടി. എല്ലാം നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരല്പസമയം അങ്ങനെ വെച്ചേക്കാം. അപ്പോഴേക്ക് ഇതിലേക്ക് നല്ലവണ്ണം വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ നമുക്കിത് സെർവ് ചെയ്യാം. ബാക്കി വന്ന പുളിഞ്ചിക്ക നമുക്കൊരു കുപ്പിയിലാക്കി സൂക്ഷിക്കാം. എന്നാലും ചന്ത സ്വഭാവം വിടൂലല്ലോ. ബാക്കി വന്ന ആ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ചോറിട്ട് കഴിച്ചു നോക്കാം. ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.